അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്കെയും നമ്മുടെ ഓരോ നാളുകൾ, ഓരോ മണിക്കൂറുകൾ, എത്രയോ പാവങ്ങൾ, ചെറുദോഷങ്ങൾ ഓരോ നാളുകൾ ചെയ്യുന്ന പാവപ്പെട്ട അടിമകളാണ് നമുക്കെയും. എന്നാൽ നമ്മുടെ പാവങ്ങൾ പുറത്തു കിട്ടാൻ, അള്ളാഹു പുറത്തു തരാൻ പല വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ആ വഴികളെ കൂട്ടത്തിൽ ഏറ്റവും ബെറ്ററായ, ഏറ്റവും നല്ല ഒരു പരിഹാര മാർഗം, അതാൽ ചെയ്താൽ ഒരിക്കലും അതിന്റെ സവാബ് നഷ്ടപ്പെടുകയില്ല, അത് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത് ചൊല്ലലാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്, ഒരാള് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം എന്ന സ്വലാത്ത് ഒരാൾ ചൊല്ലുന്നു. അദ്ദേഹം ആ ചൊല്ലുന്ന സമയത്ത് നിന്നിട്ടാണ് ചൊല്ലുന്നത്. എന്നാൽ ഇരിക്കുന്നതിന് മുമ്പായി അദ്ദേഹത്തിന്റെ സർവ്വ പാവങ്ങൾ പുറത്തു കൊടുക്കും, സർവ്വ ചെറുദോഷങ്ങൾ അല്ലാഹു തആല മായ്ച്ചു കളയും. ഒരാൾ ഇരുന്നിട്ടാണ് ഈ ഒരു സ്വലാത്ത് ചൊല്ലുന്നതാണെങ്കിൽ, നിൽക്കുന്നതിന് മുമ്പായി, അദ്ദേഹം ആ ഇരുത്തത്തിൽ നിലനിൽക്കുന്നതിന് മുമ്പായി അദ്ദേഹത്തിന്റെ പാവങ്ങൾ ഒക്കെയും അല്ലാഹു തആല പുറത്തു കൊടുക്കും എന്ന് മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. ബഹുമാനികളെ, നമ്മുടെ ജീവിതത്തിൽ ഏത് സമയത്ത്, ഏത് സെക്കൻഡിൽ, ഏത് സ്ഥലത്ത് വെച്ച് മരിക്കുമെന്ന് ഒന്നും പറയാൻ പറ്റാത്ത, ഗ്യാരണ്ടി ഇല്ലാത്ത പാവങ്ങളായ അടിമകളാണ് നമുക്കെയും. അതുകൊണ്ട് നമ്മുടെ ആ മരണം കടന്നു വരുന്നതിന് മുമ്പ് നമ്മുടെ പാവങ്ങളൊക്കെയും റബ്ബ് പുറത്തു തരണം എന്ന നിലക്ക് എല്ലാവരും ഒരു സ്വലാത്ത് പതിവാക്കണം. ഒരു സ്വലാത്ത് ചൊല്ലി പതിവാക്കിയാൽ, അതായത് ഈ ഇരുന്ന സ്ഥലത്ത് നിലനിൽക്കുന്നതിന് മുമ്പ് ഒരു തവണ, നിന്ന സ്ഥലത്ത് നിന്ന് ഇരിക്കുന്നതിന് മുമ്പ് ഒരു തവണ, ഏത് സമയത്ത് നമുക്ക് ചൊല്ലിങ്ങനെ വന്നാല് നമുക്കെയും പാവങ്ങളില്ലാതെ, ഒരു പാവക്കറകളില്ലാതെ അള്ളാഹുവിലേക്ക് മടങ്ങാൻ പറ്റും. ബഹുമാനികളെ, അള്ളാഹു നമുക്ക് ഭാഗ്യം ചെയ്യട്ടെ. ഒന്നുകൂടി ആ സ്വലാത്ത് ഒന്ന് പരിചയപ്പെടുത്താം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.